ദിവ്യദർശനത്തിൽ വീണ്ടും മധു നായകനായി വരുന്നു. തിരക്കഥ ജഗതി എൻ കെ ആചാരി, ഗാനവിഭാഗം MS വിശ്വനാഥനും ശ്രീകുമാരൻ തമ്പിയും. ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഗാനമാണ് സ്വർണ്ണഗോപുര നർത്തകി ശില്പം. ഭാവഗായകനായ ജയചന്ദ്രനാണ് ഇത് പാടിയിരിക്കുന്നത്. ഈ ഗാനത്തിന് ഉപയോഗിച്ചിരിക്കുന്ന രാഗം സിന്ധുഭൈരവിയാണ്. അപ്പോൾ സിന്ധുഭൈരവി രാഗത്തിൻ്റെ സൗന്ദര്യം പല സംഗീത സംവിധായകരിലൂടെയും നമ്മൾ അറിഞ്ഞു. ബാബുരാജ് സാറിൻ്റെ സിന്ധുഭൈരവി ഒരു രീതി, ദേവരായ മാസ്റ്ററുടെ സിന്ധുഭൈരവിക്ക് മറ്റൊരു സൗന്ദര്യം, ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സിന്ധുഭൈരവിക്ക് നമ്മുടെ കർണാടക സംഗീതത്തിൻ്റെ എല്ലാ സൗന്ദര്യവും. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് MSVയുടെ പാട്ടിൽ സ്വർണ്ണ ഗോപുര നർത്തകി ശില്പം എന്ന പാട്ടിൽ സിന്ധുഭൈരവി നമ്മൾ അനുഭവിച്ചത് അതിൻ്റെ അതുവരെ കണ്ടിട്ടില്ലാത്ത പല തലങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കി തന്നോ അല്ലെങ്കിൽ അനുഭവിപ്പിച്ചുമാണ്. അപ്പോൾ സ്വർണ്ണഗോപുര എന്ന് പറഞ്ഞ പാട്ടിൽ ഒരിക്കൽ ജയചന്ദ്രൻ സാർ തന്നെ പറഞ്ഞപ്പോഴാണ് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചത്. അദ്ദേഹം പറഞ്ഞു, അതിനകത്ത് മറ്റ് ഒരു പാട്ടുകളിലും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ സിന്ധുഭൈരവി രാഗത്തിൽ മറ്റാരും പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു പിടിയുണ്ട്. ആനന്ദ ചന്ദ്രികയല്ലേ നീ, അത് സാധാരണ ആ രാഗത്തിൽ ആരും പ്രയോഗിച്ചിട്ടില്ലാത്തൊരു പ്രയോഗമാണ്. പിന്നെ ഓരോ സ്ഥലങ്ങളെക്കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് വളരെയധികം സമയമെടുക്കും. ഒരു സെമിനാറിലോ അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ എടുത്ത് വിവരിക്കേണ്ട അത്രയും സൗന്ദര്യം നിറച്ച പാട്ടാണ്. അത്രയും ഓരോ സ്ഥലങ്ങളിലും അതിൻ്റെ അഴക് നിറഞ്ഞിരിക്കുന്ന പാട്ട് സ്വർണ്ണഗോപുര നർത്തകി ശില്പം. നിന്റെ പേര് കേട്ടാൽ സ്വർഗം നാണിക്കും. പ്രേമ വൃന്ദാവന ഹേമന്തമേ, നിന്റെ പേര് കേട്ടാൽ സ്വർഗം നാണിക്കും. ആരാഗസോമരസാമൃതം നേടുവാൻ ആരായാലും മോഹിക്കും. ആനന്ദ ചന്ദ്രികയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം, കണ്ണിന് സായുജ്യം നിൻ രൂപം. ശ്രീകുമാരൻ തമ്പിയുടെ തിരക്കഥയിൽ ശശികുമാർ സംവിധാനം ചെയ്ത സിനിമയാണ് സിന്ധു. ഈ സിനിമയിൽ ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത് ശ്രീകുമാരൻ തമ്പി തന്നെയാണ്, സംഗീതം അർജുനനും. ഇതിലെ ഒരു ഗാനം എവർ ഹിറ്റ് എന്ന് വിശേഷിക്കാൻ കഴിയുന്ന ഒരു ഗാനമുണ്ട്. ചെട്ടികുളങ്ങര ഭരണിനാളിൽ എന്ന് തുടങ്ങുന്ന ഗാനം. ഹരിപ്പാട് സ്വദേശിയായ ശ്രീകുമാരൻ തമ്പിക്ക് പരിചയമുള്ളതാണ് ചെട്ടികുളങ്ങരയും ഭരണിയും. ഈ ഭരണിയുടെ ഉത്സവമേളത്തെ അദ്ദേഹം ഒരു ഗാനത്തിൽ ആവാഹിച്ചു കൊണ്ടുവരുന്നു. അതാണ് ചെട്ടികുളങ്ങര ഭരണിനാളിൽ എന്ന് തുടങ്ങുന്ന ഗാനം. അന്നത്തെ കാലത്തെ സംഗീത സംവിധായകരും വളരെ ദീർഘവീക്ഷണമുള്ള സംഗീത സംവിധായകരായിരുന്നു. അതൊരു പക്ഷേ ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ എന്ന പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാര്യം എത്രയോ വർഷങ്ങൾക്ക് ശേഷം അത് റീമിക്സ് ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ, ഒരു ക്ലബ് മിക്സ് ഫോമിൽ ഇറങ്ങിയപ്പോൾ പോലും അത് വളരെയധികം സിങ്കായെന്നുള്ളതാണ്. അത് ആ സംഗീത സംവിധായകൻ്റെ കഴിവിൻ്റെ ഒരു തലമാണ്. ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം, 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 തേരോട്ടം. ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം, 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 തേരോട്ടം.